ഹായ് ഫ്രണ്ട്സ്, മാസ്റ്റർ ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഇൻട്രൊഡക്ഷനാണ്, ഒരു സോൾഡറിങ് ആണ്. നമ്മൾ സോൾഡറിങ് ആണ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നാണ് ഇന്ന് പഠിക്കുന്നത്. സോൾഡറിങ് ആണുള്ള പേസ്റ്റ്, ഫ്ലക്സ് എന്നൊക്കെ പറയും, അതും ലെഡും ഒക്കെ യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് സോൾഡർ ചെയ്യാൻ എന്നാണ് പഠിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എവിടേക്കാണ് സോൾഡറിങ് ആണ് യൂസ് ചെയ്യുന്നത്, എവിടേക്കാണ് നമ്മൾ സോൾഡറിങ് ആണ് യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെയാണ് പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ സോൾഡറിങ് അയൺ എന്ന് പറയുന്നത്. അതിൻ്റെ മെഷീനാണിത്. നമ്മുടെ ഈ കാണുന്ന ഇതാണ് ചൂടാവുന്ന സ്ഥലം. ഈ ടിപ്പ് വെച്ചിട്ടാണ് നമ്മൾ ഇവിടെ നമ്മൾ ലെഡ് ഉരുക്കി പേസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇതാണ് എൻ്റെ പ്ലഗ്. ഇതിന് എർത്ത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കുറേ യൂസ് ചെയ്തുകൊണ്ടാണ് ഇതിൻ്റെ കളർ മാറിയിരിക്കുന്നത്. ഈ ഒരു കളറാണ് കിട്ടുമ്പോൾ ഉണ്ടായിരിക്കുക. അത് നമ്മൾ യൂസ് ചെയ്ത് ഇങ്ങനെയാവും. അപ്പോൾ നമ്മൾ ഈ ലെഡ് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നത് ലെഡ് കാണിച്ചു തരാം. ഇത്രയും ഒരു തിന്നായിട്ടുള്ള സാധനമാണ് ഇത് ചൂടാക്കുമ്പോൾ, സോൾഡറിങ് ചൂടാക്കുമ്പോൾ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇതിവിടെ ഉരുകി ഇവിടെ ഒട്ടി നിൽക്കും. എന്നിട്ട് നമ്മൾ ഒരു ബോർഡിലേക്ക് ഇങ്ങനെ മുട്ടിച്ച് കഴിഞ്ഞാൽ ആ ബോർഡിലേക്ക് അത് നിൽക്കും. അല്ല നമ്മൾ വയറിലേക്കാണ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഫ്ലക്സ് യൂസ് ചെയ്യണം. ഫ്ലക്സ് യൂസ് ചെയ്യണം. ഇതാണ് ഫ്ലക്സ് എന്ന് പറയുന്നത്. പേസ്റ്റ് ഞാനത് കുറച്ച് യൂസ് ചെയ്തുകൊണ്ട് കുറച്ച് വൃത്തികേടൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഫ്ലക്സ് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു വയറ് ഇതിൻ്റെ മുകളിൽ സോൾഡർ ചെയ്ത് പിടിപ്പിക്കാമെന്ന് വെച്ചോളൂ. ഈ വയറ് ഈ ഫ്ലക്സിൽ മുട്ടിച്ചിട്ട് വേണം, നമ്മൾ ഈ ഫ്ലക്സിൽ ആക്കിയിട്ട് വേണം സോൾഡർ ചെയ്യാൻ. അപ്പോഴേ അത് കറക്റ്റായിട്ട് നിൽക്കുകയുള്ളൂ. ഞാനൊരു വയർ സോൾഡർ ചെയ്ത് വെച്ചൊരു കാര്യം കാണിച്ചു തരാം. ഇതാണ് വയർ സോൾഡർ ചെയ്ത് വെച്ച ഇതിൻ്റെ അറ്റത്ത് കാണാം നമുക്ക് ലെഡ് ഉരുക്കി അവിടെ പൊന്തി നിൽക്കുന്നതായിട്ട് കാണാം. ആ ലെഡ് ഉരുക്കിയിട്ട് പൊന്തി നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. അവിടെ ഞാൻ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ചുറ്റും ഒരു മഞ്ഞ കളർ കാണാൻ പറ്റും. അതിൻ്റെ ചുറ്റും ഒരു മഞ്ഞ കളർ നമുക്ക് കാണാൻ പറ്റും. അത് ആ ഫ്ലക്സ് ഉരുകി അതിൽ ഒട്ടുമ്പോൾ അതിൻ്റെ ചുറ്റുമാവുന്ന ഇതാണ്. വേറെ വർണ്ണത്തിൽ യൂസ് ചെയ്യുന്ന ഒരു കാര്യം അടുത്ത നമ്മുടെ ടി വിൻ്റെ ഉള്ളിലൊക്കെ ഉള്ള കാര്യമാണിത്. ടി വിൻ്റെ റിമോട്ടിൻ്റെ ഉള്ളിൽ നമ്മൾ റിമോട്ട് യൂസ് ചെയ്യുമ്പോൾ നോക്കേണ്ട കാര്യമാണ്. റിമോട്ടിൻ്റെ ഉള്ളിലൊക്കെ ഉള്ളതാണിത്. റിമോട്ടിൻ്റെ കീസാണ് ഈ ബ്ലാക്കിലുള്ളത്. റിമോട്ടിൻ്റെ കീസാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഈ പ്രോഗ്രാമിന് യൂസ് ചെയ്യുന്ന ഇവിടെയൊക്കെ ഇതിനെ സോൾഡർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ ബാറ്ററീൻ്റെ കേസ് സെറ്റ് ചെയ്യുന്ന ഇതാണ്. ഇവിടെയും സോൾഡർ ചെയ്തിട്ട് തന്നെയാണ് ബാറ്ററി കേസ് സെറ്റ് ചെയ്യുക. ഈ രണ്ട് നെഗറ്റീവും പോസിറ്റീവായിട്ട് ബാറ്ററി കേസ് ഇവിടെ സെറ്റ് ചെയ്യുന്നത് സോൾഡർ ചെയ്തിട്ടാണ്. അപ്പോൾ ആ സ്ഥലത്ത് സോൾഡർ ചെയ്യുമ്പോൾ നമുക്ക് പേസ്റ്റ് ആവശ്യം വരുന്നില്ല. പക്ഷെ നമ്മൾ വയർ വെച്ചിട്ട് എന്തെങ്കിലും സോൾഡർ ചെയ്യുമ്പോഴാണ് നമുക്ക് പ്രത്യേകിച്ച് ഫ്ലക്സ് യൂസ് ചെയ്തിട്ട് ചെയ്യേണ്ടത്. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, അവിടെ കുറച്ച് ചെറിയ ചെറിയ കമ്പികൾ കാണാൻ പറ്റും. ആ കമ്പികളൊന്നും ഫ്ലക്സ് യൂസ് ചെയ്തിട്ടല്ല, വെറും സോൾഡറിങ് അയണിൻ്റെ ലെഡ് മാത്രം വെച്ച് അവിടെ സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിരിക്കുകയാണ്. അതേപോലെ ഇവിടെ ഒരു ബൾബ് ഉണ്ടാവും. ആ ബൾബ് നമ്മളെ IC ബൾബാണ്. അതിൽ നിന്നാണ് നമ്മുടെ സെറ്റപ്പ് ബോക്സിലേക്കൊക്കെ ഇത് പോകുന്നത്, സിഗ്നൽസ് പോകുന്നത്. ആ IR ബൾബില്ല, ഇവിടെ ബൾബിൻ്റെ ഞാൻ ഊരിയെടുത്തിരിക്കുകയാണ്. ഇവിടെ 2 ഹോളുണ്ട്. ആ ഹോളിലാണ് ഈ ബൾബ് സെറ്റ് ചെയ്യുന്നത്. അതും അതേപോലെ തന്നെ
ലെഡ് മാത്രം യൂസ് ചെയ്തുകൊണ്ടാണ്. കോപ്പർ മുട്ടിച്ചിട്ടുള്ള എന്തും, വയറും കോപ്പർ മാത്രമല്ല അങ്ങനെ എന്ത് വയറും മുട്ടിച്ചിട്ടുള്ളതൊക്കെ ഫ്ലക്സ് കൊണ്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അതേപോലെ നമ്മൾ ഇതിൻ്റെ ഇത് ഈ സ്ഥലം മുതൽ ഇതിൻ്റെ ചൂടാവുന്ന സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റീലിൻ്റെ തുടങ്ങുന്ന മുതൽ ഈ ടിപ്പ് വരെ ഇതിൻ്റെ ചൂടുണ്ടാവും. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതാ ഈ ടോപ്പ് നമുക്കിവിടെ നിന്ന് ഊരി മാറ്റാൻ കഴിയും. അപ്പോൾ ഇതേപോലെ 2 ഇതാക്കിയിട്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് നല്ല ചൂടുണ്ടാവും. ഇതൊരു ഫുൾ റോഡല്ല, ഇതൊരു റോഡ് അല്ല. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്കും ചൂട് വരുന്നതാണ്. ഈ സാധനം നമുക്ക് മാർക്കറ്റിൽ വേറെ ആയിട്ട് വാങ്ങിക്കാൻ കിട്ടും. നല്ല മൊനയുള്ളത്, പെൻസിൽ മൊന, നല്ല ഷാർപ്പായിട്ടുള്ളതൊക്കെ കിട്ടും. ആ ഷാർപ്പായിട്ടുള്ളത് ഓരോ യൂസിനാണ്. ഇതിനിപ്പോൾ ഈ ബൾബൊക്കെ സെറ്റ് ചെയ്യാനും ഇത് സെറ്റ് ചെയ്യാനും ഈ ബ്ലാക്ക് കളറിലുള്ളതൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് നല്ല പോയിൻ്റ് ആയിട്ടുള്ള നല്ല മൂർച്ചയുള്ള പോലത്തെ ലെഡിൻ്റെ മുട്ടിച്ച് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ കണക്ഷൻ മാറി പ്രശ്നങ്ങൾ വരും, നമ്മുടെ വർക്കിംഗ് ഒന്നും ശരിയാവില്ല സർക്യൂട്ടിൻ്റെ ഒന്നും. അതിനാണ് ഇത് ഓരോ ടൈപ്പിലുണ്ട്. ഓരോന്നിനും ഞാൻ ഒരു വിഷ്വൽ കാണിച്ചു തരാം. കുറേ ടൈപ്പുള്ള ഈ മൊനകളുണ്ട്. ഇതിപ്പോൾ ഒരു സൈഡ് ചെരിഞ്ഞിട്ടുള്ളതാണ്, അതിലിത്തിരി പരന്നിട്ടാണ്. അവിടെ ലെഡ് പിടിച്ച് നിർത്താനുള്ള കുറച്ച് സ്ഥലമുണ്ട്. ഇതിങ്ങനെ തിരിച്ച് ഇറക്കി കഴിഞ്ഞാൽ വേഗം ഇറങ്ങുന്നതാണ്. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തു. ഇത്ര ഈസിയാണ്. ഇവിടെ ഒരു റിങ് കാണാൻ പറ്റും. ആ റിങ്ങാണ് ഇതിനെ ടൈറ്റ് ചെയ്ത് നിർത്തുന്നത്. ഇവിടെ ഒരു വെട്ട് പോലെ നമ്മളെ ഒരു ചീവി പോലെ ഒരു ഇതുണ്ട് 2 സൈഡിലും. ആ 2 സൈഡിനെയും ഇങ്ങനെ അമർത്തി നിർത്തുന്ന ഈ ഒരു റിങ്ങാണ്. ഈ റിങ് ലൂസ് ആകുമ്പോഴാണ് ഇത് ഊരി വരുന്നത്. അപ്പോൾ ഇത് ടൈറ്റായി ഇരിക്കാൻ നോക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ടിപ്പിൻ്റെ കുറച്ച് ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം. നമ്മൾ പറഞ്ഞ പോലെ ഈ ലൈറ്റ്, ലെങ്സ്, അഡാപ്റ്റർ, അതിൻ്റെ ടിപ്സ്, ഈ സൈഡിൽ നിന്ന് 2ാമത്തെ ടിപ്പാണ് എൻ്റെ അടുത്ത് ഉള്ളത്. മിക്ക ഇതിലും ഉള്ളത് ചെയ്തത് ഓരോ മൈന്യൂട്ടായിട്ട് ചെറിയ സോൾഡർ ചെയ്ത് വയ്ക്കാനുള്ളതാണ്. ഇങ്ങനെ ഒരു ലാമ്പും കൂടെ, ഒരു റൊട്ടേറ്റബിൾ ലാമ്പും, റൊട്ടേറ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു തിരിക്കാൻ പറ്റുന്ന ലെങ്സ് തിരിക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ഇതിൽ ലെങ്സ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം, ലെങ്സിൻ്റെ ഹൈറ്റ് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഇത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. ഇതിൽ സോൾഡറിങ് ഇട്ട് വയ്ക്കാനുള്ളൊരു സ്റ്റാൻഡും കൂടി, ഒരു സ്പ്രിങ് കാണുന്നുണ്ട് അവിടെ. ആ സോൾഡറിങ് ഇട്ട് വയ്ക്കാനുള്ളതാണ് ഇത്. പിന്നെ ലൈറ്റിൻ്റെ പവർ സ്വിച്ച് അതിൻ്റെ ബാക്കിൽ തന്നെയാണ്. ഒരു അഡാപ്റ്റർ വെച്ച് കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ വർക്ക് ചെയ്യുന്നതാണ്. അഡാപ്റ്റർ തന്നെ വേണമെന്നില്ല, ഇവിടെ ബാറ്ററി യൂസ് ചെയ്തും ചെയ്യാൻ പറ്റും. ബാറ്ററി ഈ സ്ഥലത്ത് ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് വർക്ക് ചെയ്യുന്നതായിട്ട് കാണാം. പിന്നെ മാഗ്നിഫൈങ് ഗ്ലാസ് പീസ് ഉണ്ട് ഇതിൽ. പിന്നെ ലെങ്സ് നിങ്ങൾക്ക് അറിയാലോ, ഇവിടെ ഉള്ളൊരു ലെങ്സ് ഉണ്ട്. പിന്നെ ഒരു ലാമ്പ് ഉണ്ട്. ഇതിൽ 2 ക്ലാമ്പ് ഉണ്ട്. ഈ ബോർഡ് സെറ്റ് ചെയ്യാൻ പറ്റിയ 2 ക്ലാമ്പും കൂടി ഉണ്ട് ഇതിൽ.